ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ്റൈറ്ററിൻ്റെ 10ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നോക്കുന്നത് മെയിൻ സ്പ്രിംഗ് ആണ്. ഓക്കെ, ഹേർട്ട് ഓഫ് ടൈപ്പ്റൈറ്റർ ആണ് എന്ത്? മെയിൻ സ്പ്രിങ്. മെയിൻ സ്പ്രിംഗ് ഓഫ് എ സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ വെയ്റ്റ് 453.60 ഗ്രാം പെർ പൗണ്ട്. അപ്പോൾ എത്രയാണ് മെയിൻ സ്പ്രിങ്ങിൻ്റെ, ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്ററിൻ്റെ മെയിൻ സ്പ്രിങ്ങിൻ്റെ വെയ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 453.60 ഗ്രാം പെർ പൗണ്ട്. The force of the mainspring is transmitted to carriage by means of draw cord or draw band. അപ്പോൾ എന്താണ് മെയിൻ സ്പ്രിങ്ങിൽ ഉണ്ടാകുന്ന ഫോഴ്സ്? ഡ്രോ ബാൻഡ് അല്ലെങ്കിൽ ഡ്രോ കോഡ്, അത് നമ്മളടുത്ത് പഠിക്കും. ഡ്രോ ബാൻഡ് അല്ലെങ്കിൽ ഡ്രോ കോഡ് വഴി എങ്ങോട്ടേക്ക് കൊടുക്കും? ക്യാരേജിലേക്ക് കൊടുക്കും. മെയിൻ സ്പ്രിംഗ് മൂവ്മെൻറ്റ് ഈസ് കാൾഡ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. മെയിൻ സ്പ്രിങ്ങിൻ്റെ മൂവ്മെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് അല്ലെങ്കിൽ എന്ത് പറയാം? ക്യാരേജ് ടെൻഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ മെയിൻ സ്പ്രിംഗ് മൂവ്മെൻറ്റ് ഈസ് കാൾഡ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഈസ് അതർവൈസ് കാൾഡ് ക്യാരേജ് ടെൻഷൻ. The carriage moves from right to left due to this mainspring tension. അപ്പോൾ ഈ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കാരണമാണ് എന്ത് ചെയ്യുന്നത്? ക്യാരേജ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നത്? മൂവ് ചെയ്യുന്നത്. There is no mainspring in electrical typewriter. ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്ററിൽ എന്തില്ല? മെയിൻ സ്പ്രിങ് ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞു ഒന്നുകൂടി നോക്കാം. മെയിൻ സ്പ്രിങ് എന്ന് പറയുന്നത് എന്താണ്? ഹേർട്ട് ഓഫ് ടൈപ്പ്റൈറ്റർ ആണ്. മെയിൻ സ്പ്രിങ് ഓഫ് എ സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ വെയ്റ്റ് എത്രയാണ്? 453.60 ഗ്രാം പെർ പൗണ്ട്. The force of the mainspring is transmitted to carriage by means of draw cord or draw band. രണ്ട് പേരുണ്ട്, ഡ്രോ കോഡ് അല്ലെങ്കിൽ നമുക്ക് ഡ്രോ ബാൻഡ് എന്ന് പറയാം. ഓക്കെ, മെയിൻ സ്പ്രിംഗ് മൂവ്മെൻറ്റ് ഈസ് കാൾഡ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഈസ് അതർവൈസ് കാൾഡ് ക്യാരേജ് ടെൻഷൻ. The carriage moves from right to left due to this mainspring tension. പിന്നെ എന്താ പറഞ്ഞത്? ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്ററിൽ എന്തില്ല? മെയിൻ സ്പ്രിങ് ഇല്ല. ഓക്കെ, ടു മച്ച് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കോസസ് ഫോർ ജെർക്കി മൂവ്മെൻറ്റ് ഓഫ് ക്യാരേജ്. അപ്പോൾ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? ജെർക്കി മൂവ്മെൻറ്റ് ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് പറഞ്ഞല്ലേ എന്താ ജെർക്കി മൂവ്മെൻറ്റ്? എന്താ ജെർക്കി മൂവ്മെൻറ്റ്? എന്താണ്? ഓവറായിട്ട് ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതെന്താണ്? ബാഡ് അലൈൻമെൻറ്റിന് കാരണമാകും. അതായത് ടെൻഷൻ കൂടുതലായാൽ ജെർക്കി മൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ബാഡ് അലൈൻമെൻറ്റിന് കാരണമാകും. എന്നാൽ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറഞ്ഞു പോയാലോ? അത് സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റിന് കാരണമാകും. അപ്പോൾ ഓവർലാപ്പിംഗ് ഉണ്ടാവും. ഓക്കെ, ആ കറക്റ്റായിട്ടുള്ള സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഓവർലാപ്പിങ്ങിന് കാരണമാകും. അപ്പോൾ ടു മച്ച് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കോസസ് ഫോർ ജെർക്കി മൂവ്മെൻറ്റ് ഓഫ് ക്യാരേജ്. ലോ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കോസസ് ഫോർ സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ്, അതായത് ഓവർലാപ്പിംഗ് ഉണ്ടാവും. മെയിൻ സ്പ്രിംഗ് ഡ്രം ഈസ് ലൊക്കേറ്റഡ് അറ്റ് ദി ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡ് ഓഫ് ദ ടൈപ്പ്റൈറ്റർ. ടൈപ്പ്റൈറ്ററിൻ്റെ ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡ്. ഓക്കെ, ലെഫ്റ്റ് ബാക്ക് സൈഡ് ഓഫ് ദി ടൈപ്പ്റൈറ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. മെയിൻ സ്പ്രിംഗ് എന്താണ്? ഹേർട്ട് ഓഫ് ടൈപ്പ്റൈറ്റർ, അതായത് ടൈപ്പ്റൈറ്ററിൻ്റെ മെയിൻ പാർട്ടാണ് എന്ത്? മെയിൻ സ്പ്രിങ്. മെയിൻ സ്പ്രിംഗ് ഓഫ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ വെയ്റ്റ് എത്രയാണെന്ന് പറഞ്ഞു? 453.60 ഗ്രാം പെർ പൗണ്ട്. ദ ഫോഴ്സ് ഓഫ് ദ മെയിൻ സ്പ്രിംഗ് ഈസ് ട്രാൻസ്മിറ്റഡ് ടു ക്യാരേജ് ബൈ മീൻസ് ഓഫ് എന്താണ്? ഡ്രോ കോഡ് ഓർ ഡ്രോ ബാൻഡ്. മെയിൻ സ്പ്രിംഗ് മൂവ്മെൻറ്റ് ഈസ് കോൾഡ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഈസ് അതർവൈസ് കാൾഡ് ക്യാരേജ് ടെൻഷൻ. ഇപ്പോൾ മെയിൻ സ്പ്രിംഗ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ക്യാരേജ് ടെൻഷൻ എന്ന് പറയാം. ക്യാരേജ് മൂവ്സ് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ് ഡ്യൂ ടു ദ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. ദെയർ ഈസ് നോ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഇൻ ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്റർ. ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്ററിൽ എന്തില്ല? മെയിൻ സ്പ്രിംഗ് ഇല്ല. ടു മച്ച് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കോസസ് ഫോർ ജെർക്കി മൂവ്മെൻറ്റ്. ലോ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കോസസ് ഫോർ എന്താണ്? സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ്. ഇനി എവിടെയാണ് മെയിൻ സ്പ്രിംഗ് ലൊക്കേറ്റ് ചെയ്യുന്നത്? അറ്റ് ദി ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡ്. ഓക്കെ, ഉള്ളിലായിട്ട് ഇടതുവശത്ത് ബാക്ക് സൈഡിലായിട്ടാണ് എന്ത് വരുന്നത്? മെയിൻ സ്പ്രിംഗ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ഓക്കെ, താങ്ക് യു.